राम राम हरे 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 राम हरे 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 कृष्ण हरे कृष्ण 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 हरे हरे राम राम हरे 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 कृष्ण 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 हरे कृष्ण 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 हरे कृष्णा श्री श्री राधा गोविंद मंदिर स्कूल मैंगलूरुविന്റെ ശ്രീമദ്ഭാഗവതം ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാച്ഛനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തിശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായ ദേവ് കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധിനാമിനി നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദത്താരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് की जय गुरुराज की जय गुरुदेव हरे कृष्ण മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്വേഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 30. ഓം നമോ ഭഗവതേ വാസുദേവായ ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വേദസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥഗ്മദീ ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വേദസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗതപൃഥഗ്മദീ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ
ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഉദരേദസാ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഉദരേദസാ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ മാലതീശ്യാമദേവിദാസി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥഗ്മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. ध्रुव उवाच समाधिननैक भवेन यत्पदं विदूषनन्दादय ऊर्ध्वरेतसः मासैरहं षड्भिरमुच्य पादयोः ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭു ജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാധയ ഊർധരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പ്രദഗ്മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹിന്ദുമുഖി വൃന്ദദേവി മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी, प्रणाम प्रभु जी। ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिनानैकभवेन यत्पदं विदुसनन्दादय ऊर्ध्वरेतसः मासैरहं षड्भिरमुष्य पादयो छायामुपेत्यापगत पृथक्मदिः. हरे कृष्ण प्रभु जी। ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അംബിക കേശവിദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിരജ വിജയദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഹരേ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുക്ഷ്യപാദയോ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജേ. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോഃ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈകഭവേന യത്പദം വിദുസനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യപാദയോ ഛായാമുപേത്യാപഗത പൃഥക്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച
समाधिनानैकभवेन यत्पदं विदुःसनन्दादय ऊर्ध्वरेतसः मासैरहं षड्भिरमुष्य पादयोः छायामुपेत्यापगदत्पदग्मदिः। हरे कृष्ण प्रभु जी। हरे हरे कृष्ण। कृष्ण प्रभु जी। भारती महोदय चलिए। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैग भवेन यत्पदं विदूषनन्दादय ऊर्ध्वरेधसः मासैरहं षड्भिरमुष्य पादयोः छायामुपेत्यावगतप्रदग्मदिः। हरे कृष्ण। हरे कृष्ण माता जी। ओके, शोभा माता जी जो लिखो। हरे कृष्ण। हरे कृष्ण। चलिए। ॐ नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैक भवेन यत्पदं विदूषणं दादय उत्तरेतसः मासेरहं षड्भिरमुष्य पादयो छाया उपेत्य अपगतपृथग्मदिः। हरे कृष्ण। हरे कृष्ण। वसंत माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैक भवेन यत्पदं विदुःसनन्दादय ऊर्ध्वते रेधसा मासैरहं षड्भिरमुष्य पादयो छायामुपेत्यापगत पृथक् पृथक् मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिवपासन देवी दास। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। ध्रुव उवाच समाधिनत्नेक भवेन यत्पदं विदूषनन्दादय मूर्धरेधसः मासेरहं षड्भिरमुष्य पादयोः छायामुपेत्यापगतं पृथग्मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण। सुनीता जयराज माता जी जो लिखो। हरे हरे कृष्ण। कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैघ भवेन यत्पदं विदूषनन्दादय ऊर्ध्वरेधसा मासैरहं षड्भिरमुष्य पादयो छायामुपेत्या भगदा पृथङ्मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण। अलसला जी माता जी जो लिखो। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैक भवेन यत्पदं विदु सनन्दादय ऊर्ध्वरेधसः मासैरहं षड्भिरमुष्य पादयो छायामुपेत्यापगत पृथग्मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण। पंकजाक्षी माता जी जो लिखो। हरे कृष्ण। हरे कृष्ण प्रभु जी प्रणाम। चलिए। ओम हरे कृष्ण। नमो भगवते वासुदेवाय। ध्रुव उवाच समाधीननैक विनयत्पदं विदूषणादया ऊर्ध्वरेधसा मासेरगं षड्भिरमुष्य पादयो छायामुपेत्य पकद पृथक्मदि। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा जी नंबूदिरी माता जी जो लिखो। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैक भवेन यत्पदं विदुःसनन्दादय उत्तरेधसः मासैरहं षड्भिरमुष्य पादयोः छायामुपेत्यापगत पृथग्मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। श्रीजय जी माता जी जो लिखो। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैक भवेन यत्पदं विदुत्सनन्दादय ऊर्ध्वरेतसः मासैरगं षड्भिरमुष्य पादयो छायामुपेत्यापगत पृथङ्मदिः। हरे कृष्ण प्रभु जी। हरे हरे कृष्ण। कृष्ण प्रभु जी। चलिए। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ध्रुव उवाच समाधिना नैग भवेन यत्पदं विदूषनन्दादय ऊर्ध्वरेधसः मासैरहं षड्भिरमुष्य पादयो छायामुपेत्यापगत प्रथङ्मदिः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीताश्री माता जी। हरे कृष्ण प्रभु जी। हरे कृष्ण।
ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥങ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണു പ്രേമിനിദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥങ്മതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവോവാച സമാധിനാനൈകഭാവേന യത്പദം വിദൂസനന്ദദയ ഊർധ്വരേതസാ മസൈരഹം ഷഡ്ഭീരമുഷ്യ പാദയോ ഛായാമുപത്യോപഗത പൃഥഗ്മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാകൃഷ്ണ മണി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദാദയ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുച്യ പാദയോഃ ഛായാമുപേത്യാപഗത പൃഥഗ്മതിഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധ്രുവ ഉവാച സമാധിനാനൈക ഭവേന യത്പദം വിദുസ്സനന്ദായ ഊർധ്വരേതസഃ മാസൈരഹം ഷഡ്ഭിരമുക്ഷ്യ പാദയോ ഛായാമുപേത്യാപഗത പൃഥങ്മതിഃ. ഓം തത്സദിതി. ഹരി ഓം തത്സദിതി. ഹരേ കൃഷ്ണ. ഇതിന്റെ വിവർത്തനം പകർന്നു. ധ്രുവാച. മഹാരാജ് പറഞ്ഞു, സമാധിയിലെ യോഗ പരിശീലനത്തിലൂടെ ഞാൻ ഒരിക്കലും ഏകീഭാവത്തിൽ ഏത് പദം പദവി വിദുഹു മനസ്സിലായി സനന്ദ ആദയ സനന്ദന്റെ നേതൃത്വത്തിലുള്ള 4 ബ്രഹ്മചാരികൾ ഊർധ്വരേതസ ഒരിക്കലും തെറ്റുപറ്റാത്ത ബ്രഹ്മചര്യം മാസങ്ങൾക്കുള്ളിൽ അഹം ഞാൻ അമുഷ്യ അദ്ദേഹത്തിന്റെ ഷഡ്ഭി 6 പാദപങ്കജങ്ങളുടെ ഛായാമാശ്രയം വേദ്യ നേടുക അപഗത താഴേക്ക് പതിക്കുക പൃഥഗ്മതിഃ എന്റെ മനസ്സ് ഭഗവാനിലല്ലാതെ മറ്റു പലതിലും ഉറച്ചു. വിവർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ധ്രുവ മഹാരാജാവ് സ്വയം ചിന്തിച്ചു, സനന്ദനെ പോലുള്ള ബ്രഹ്മചാരികൾക്ക് പോലും ജന്മങ്ങളോളം ദേഹം മറന്നുള്ള സമാധിയിൽ അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം ലഭിച്ചത് എന്നതിനാൽ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ഛായയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കൂ എന്നത് വെറും ഒരു സാധാരണ കാര്യമല്ല. എനിക്ക് കേവലം 6 മാസം കൊണ്ട് ആ ഫലം നേടാൻ കഴിഞ്ഞിട്ടും എന്റെ ചിന്തകൾ ഭഗവാനിൽ നിന്ന് വേറിട്ടു പോയതിനാൽ ഞാൻ എന്റെ പദവിയിൽ നിന്ന് താഴേക്ക് പതിച്ചു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ്. ഈ ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവ് തന്റെ ആകുലതയ്ക്കുള്ള കാരണം സ്വയം വിശകലനം ചെയ്യുന്നു. പരമദിവ്യോത്തം കൃഷ്ണനായ ഭഗവാനെ നേരിൽ കാണാൻ കഴിയുക എന്നത് നിസ്സാര കാര്യമല്ലെന്ന് ആദ്യം അദ്ദേഹം വിലയിരുത്തുന്നു. സനന്ദനൻ, സനകൻ, സനാതനൻ, സനത് കുമാരൻ എന്നീ പ്രശസ്തരായ ബ്രഹ്മചാരി കുമാരന്മാരെ പോലുള്ള മഹാവിശുദ്ധരായ വ്യക്തികൾക്ക് പോലും പരമോന്നതനായ ഭഗവാനെ അഭിമുഖം കാണാനുള്ള അവസരം ലഭിക്കുവാൻ അനവധി ജന്മം ധ്യാന സമാധി അനുഷ്ഠിക്കേണ്ടി വന്നു. ധ്രുവ മഹാരാജാവിനാവട്ടെ വെറും 6 മാസം ഭക്തിയുത സേവനം അനുഷ്ഠിച്ചപ്പോഴേ പരമദിവ്യോത്തം പുരുഷനായ ഭഗവാനെ നേരിൽ കാണാൻ കഴിഞ്ഞു. അതുമൂലം ഭഗവാൻ പ്രത്യക്ഷനായ ഉടനെ അവനെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. ഭഗവാൻ തനിക്ക് 36,000 വർഷം ലോകം ഭരിക്കാനുള്ള അനുഗ്രഹം നൽകിയത് ആരംഭത്തിൽ താൻ ഭൗതിക ശക്തിയുടെ വശ്യതയിൽ ചിറ്റമ്മയോട് പകരം വീട്ടാനും പിതാവിന്റെ രാജ്യം ഭരിക്കാനും ആഗ്രഹിച്ചത് മൂലമാണെന്ന് ധ്രുവ മഹാരാജാവിന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ഭൗതിക ലോകത്തെ ഭരിക്കാൻ ഇച്ഛിക്കുകയും മറ്റു ജീവികളെ പ്രതികാര ഭാവത്തോടെ കാണുകയും ചെയ്ത സ്വന്തം പ്രവണതയിൽ അദ്ദേഹം വളരെ ദുഃഖിച്ചു. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ प्रभुपाद की जय गुरु महाराज के लिए प्रमाण दे हरे. നമ്മൾ ഇന്നലെ മൈത്രേയ മുനി പറഞ്ഞു ആ കാര്യം എടുത്തു അല്ലെ. അതിൽ പ്രഭുപാദർ കുറെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു വിശദീകരിച്ചു തരികയുണ്ടായി. ഒരു ശുദ്ധ ഭക്തൻ ഒരിക്കലും ഭൗതിക ആഗ്രഹ യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല അല്ലെ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ശരിയായ രീതിയിലുള്ള ഭക്തിയല്ല അല്ലെ. എന്തെങ്കിലും ഉപാധി വെച്ചിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചിട്ട് ചെയ്യുന്നതാണ് അല്ലെ. ആ ഒരു കാര്യത്തെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴ് ധ്രുവ മഹാരാജാവ് പറഞ്ഞ അല്ലെ. ധ്രുവ മഹാരാജാവിന്റെ ആ എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചു അല്ലെ. ഭഗവത് ധാമത്തിലേക്ക് പോകും. അതിനെ കുറിച്ചിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. പക്ഷെ എത്ര കാലം എടുക്കും? 36,000 വർഷക്കാലം ഇവിടെ ഭരിക്കാനായിട്ട് പറഞ്ഞു. എല്ലാ സുഖസൗകര്യങ്ങളും എല്ലാം ലഭിക്കും. എന്നാൽ അത്രയും കാലം വരെ ഭഗവാന്റെ അടുത്തേക്ക് എത്താതെ ഇവിടെ ഇരിക്കണല്ലോ എന്നതാണ്. ആ ഭഗവാനെ എത്രയും വേഗം ഒരു ഭക്തനെ ആഗ്രഹിക്കുക, എത്രയും വേഗം ഭഗവത് ധാമത്തിലെത്തി ഭഗവാന്റെ അടുത്തേക്ക് എത്തണം. അതിന്റെ ഭഗവാനെ നേരിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ടാണ്. അതാണ് ഒരു പ്രധാന കാരണമായിട്ട് ഇതിൽ പറയുന്നു. ധ്രുവ മഹാരാജാവ് സ്വയം ചിന്തിച്ചു, സനന്ദനെ പോലെയുള്ള മഹാബ്രഹ്മചാരികൾ പോലും ജന്മങ്ങളോളം ദേഹം മറന്നുള്ള സമാധിയിൽ അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം ലഭിച്ചത്. നമ്മൾ നേരത്തെ 4 കുമാരന്മാരെ കുറിച്ചൊക്കെ പഠിക്കുകയുണ്ടായില്ലേ. തന്നെ നേരത്തെ ചർച്ച ചെയ്യുകയുണ്ടായിരുന്നു അല്ലെ. അവരാദ്യം ബ്രഹ്മത്തെയാണ് ആരാധിച്ചിരുന്നത്, ധ്യാനിച്ചിരുന്നത്. എത്രയോ വർഷം അവർ കുട്ടികളുടെ ശരീരമാണെങ്കിലും ഒരു ശാരീരികാവസ്ഥ കുട്ടികളുടേതുപോലെയാണെങ്കിലും അവരൊക്കെ അത്രയും തപസ്സികളായിട്ടുള്ള ബ്രഹ്മചാരികളാണ് അല്ലെ. ബ്രഹ്മാവിന്റെ തന്നെ നേരിട്ടുള്ള പുത്രന്മാരാണ് അല്ലെ. ഇവിടെ ധ്രുവ മഹാരാജാവ് എന്ന് പറയുന്നത് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള സ്വയംഭൂ മനുവിന്റെ പുത്രനായിട്ടുള്ള ഉത്താനപാദ മഹാരാജാവിന്റെ പുത്രനായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ നേരിട്ട് ബ്രഹ്മാവിന്റെ പുത്രന്മാരായിട്ട് പോലും ആ സനന്ദൻ എന്നുള്ള 4 കുമാരന്മാർക്ക് അനേക കാലം വേണ്ടി വന്നു ഭഗവാനെ ഒന്ന് മുഖാമുഖം കാണാനായിട്ട് അല്ലെ. അപ്പോഴും അതിന് തടസ്സമുണ്ടായി അല്ലെ. നമ്മൾ അത് പഠിച്ചു. വൈകുണ്ഠത്തിലേക്ക് പോയപ്പോഴവിടെ ജയ വിജയ അവിടെ കാവൽക്കാരായിട്ട് നിൽക്കുന്നു അല്ലെ. അവിടെ തടയുകയുണ്ടായി. ആ ഒരു ലീലയില് ആ ഒരു ശാപം നിമിത്തം അവര് പിന്നീട് അസുരന്മാരായിട്ട് ജന്മം എടുക്കുകയുണ്ടായി അല്ലെ. ആ ഒരു ലീലയിൽ പോലും അവര് പറയുന്നത് 2 ഉപാധികളാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. ജയവിജയന്മാരോട്, നിങ്ങൾക്ക് അസുരന്മാരായിട്ട് പോയിട്ട് നിങ്ങൾക്ക് 3 ജന്മങ്ങൾക്ക് ശേഷം തിരിച്ചെന്റെ അടുത്ത് വരാം. നിങ്ങൾക്ക് സാധാരണ രീതിയിലാണെങ്കിൽ 7 ജന്മങ്ങളാണെന്ന് തോന്നുന്നു പറയുന്നു. 7 അതിൽ കൂടുതലാണെന്ന് പറയും. അത്രയും ജന്മങ്ങൾ വേണ്ടി വരും എൻ്റെ അടുത്തേക്ക് തിരിച്ചെത്താനായിട്ട് എന്ന്. ആ 2 ഓപ്ഷൻ വെച്ചപ്പോൾ അവരേതാ എടുത്തേ? അസുരന്മാരായാലും മതി, സാരമില്ല, പ്രശ്നമില്ല, നമുക്ക് എത്രയും വേഗം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്തണം. അതുകൊണ്ട് അസുരന്മാരായിട്ട് മതി, 3 ജന്മങ്ങളും ഉണ്ടെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചെത്താലോ, ഇനി ഇത്രയും കാലം വേറെയും കുറെ ജന്മങ്ങൾ എടുക്കേണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ ആ ഓപ്ഷൻ തിരഞ്ഞെടുക്കണ്ടായി അല്ലെ. അപ്പോ അതുപോലെ ഇവിടെ പറയുന്നത് ധ്രുവ മഹാരാജാവിന് ഇപ്പോഴ്
ധ്രുവ രാജാവ് ചിന്തിച്ചത് ശംഖ് കൊണ്ട് ഭഗവാൻ അനുഗ്രഹിച്ച എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും അപ്രത്യക്ഷമായി അതീന്ദ്രിയ ജ്ഞാനം ലഭിക്കുകയുണ്ടായി. താൻ ആരാണ്? ഭഗവാന്റെ ശാശ്വതനായിട്ടുള്ള സേവകനാണ്. ദിവര സ്വരൂപ കൃഷ്ണന്റെ നിത്യദാസ് അല്ലെ, ഭഗവാന്റെ നിത്യദാസനാണ്, ഭഗവത് സേവനങ്ങളാണ് പ്രധാനം. ഇതൊക്കെ മനസ്സിലാക്കി ധ്രുവരാജാവ് ചിന്തിച്ചത് തനിക്ക് ഇപ്പോഴേ ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ട് സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ ഭഗവാൻ ചെറിയൊരു ഭൗതിക ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് ഇവിടെ 36,000 സംവത്സരകാലം വർഷക്കാലം രാജാവായിട്ട് കഴിയാനായിട്ട് എല്ലാ ഐശ്വര്യങ്ങളോടും തന്നെ മഹായാഗങ്ങൾ നടത്താനും വലിയ വലിയ ദാനങ്ങൾ ചെയ്യാനും ഒക്കെ നേരത്തെ ഉള്ള ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു അല്ലെ. എല്ലാ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ട്. എന്നാൽ 36,000 വർഷക്കാലം ഇവിടെ കഴിഞ്ഞോളാനായിട്ട്. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിന്റെ ഭാവത്തിൽ പറയുന്നല്ലേ, ഭഗവാന് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അറിയാം. നമ്മള് പുറത്ത് പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിൽ എന്താണോ ചിന്തിച്ചത്, എന്താണോ ആഗ്രഹിച്ചത് ഭഗവാൻ അറിയാം അല്ലെ. അതുകൊണ്ട് നമ്മൾ വേണ്ടാത്ത ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ധ്രുവരാജാവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് ഇപ്പൊ 36,000 വർഷങ്ങള് ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് തടസ്സമായിട്ട് നിൽക്കുന്നു. എന്നാൽ ഭഗവാനെ മുഖാമുഖം കണ്ടു, ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തു. എന്നാൽ ഭഗവാന്റെ അടുത്ത് പെട്ടെന്ന് പോകാനായിട്ട് സാധിക്കില്ല എന്നായിരുന്നു. അപ്പോ അത്രയും സൗഭാഗ്യമാണ് ധ്രുവരാജാവിന് ഇവിടെ ലഭിച്ചതിനെ കുറിച്ചിട്ട് ധ്രുവരാജാവ് പറയുന്നു. അങ്ങനെയുള്ള 4 കുമാരന്മാരൊക്കെ അനേക കാലം വേണ്ടി വന്നു ഭഗവാനെ മുഖാമുഖം ദർശിക്കുവാനായിട്ട്, ഭഗവത് കാരുണ്യം നേടാനായിട്ട്. അവരാദ്യം ബ്രഹ്മവാദികളായിരുന്നു. പിന്നീട് നമ്മൾ പഠിച്ചു അല്ലെ, ഭഗവാൻ വൈകുണ്ഠത്തിലെത്തുകയും ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസി ചന്ദനത്തിന്റെയും വാസന ലഭിക്കുകയും അതിന്റെ ഉറവിടം അന്വേഷിച്ചു പോവുകയും അങ്ങനെ ഭഗവാനെ ആദ്യമായിട്ട് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം കാണുകയും ചെയ്തു. അപ്പൊ ഇവിടെ എന്നാൽ ധ്രുവ മഹാരാജാവിന്റെ കാര്യത്തിൽ എന്താ പറയുന്നത്? വെറും 6 മാസം കൊണ്ട് എനിക്ക് ഭഗവാനെ നേടാനായിട്ട് സാധിച്ചു. ജന്മങ്ങളോളം ദേഹം മറന്നുള്ള സമാധിയിൽ അഷ്ടാംഗയോഗം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഭഗവാന്റെ പാദപങ്കജങ്ങൾ ആശ്രയം ലഭിച്ചത്. എന്നാൽ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ഛായയിൽ സ്ഥിതി ചെയ്യുവാൻ സാധിക്കുന്നത് വെറും ഒരു സാധാരണ കാര്യമല്ല. എനിക്ക് കേവലം 6 മാസം കൊണ്ട് ആ ഫലം നേടാൻ കഴിഞ്ഞിട്ടും എന്റെ ചിന്തകൾ ഭഗവാനിൽ നിന്ന് വേറിട്ട് പോയതിനാൽ ഞാൻ എന്റെ പദവിയിൽ നിന്നും താഴേക്ക് പറ്റി. അപ്പൊ എന്തുകൊണ്ടാണ് ധ്രുവരാജാവിന് ഇത്ര വേഗത്തിലായത്? ഭക്തിയുത സേവനങ്ങളാണ് ചെയ്തത് അല്ലെ. ഭഗവാനെ സ്മരണം, കീർത്തനം അല്ലെ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുകയുണ്ടായി, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുകയുണ്ടായി അല്ലെ. എന്നാൽ അഷ്ടാംഗ യോഗ നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു അല്ലെ. അതിന് കുറെ പ്രയാസങ്ങളുണ്ട്, കുറെ സ്റ്റെപ്പുകൾ ഉണ്ട് അല്ലെ. അത് അനുഷ്ഠിക്കുക വളരെ പ്രയാസമാണ്. അപ്പൊ അഷ്ടാംഗ യോഗയാണ് 4 കുമാരന്മാരൊക്കെ അനുഷ്ഠിച്ചത്. പിന്നീടാണ് ഭക്തിയുത സേവനത്തെ കുറിച്ചും ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഒരു പാതയിൽ വരുന്നത്. എന്നാൽ ധ്രുവ മഹാരാജാവിന് ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിരിക്കുന്ന നാരദമുനിയുടെ കാരുണ്യം കൊണ്ട് വേഗത്തിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാനും ഭഗവാനെ എളുപ്പം പ്രസാദിപ്പിക്കുവാനുള്ള വഴിയും അറിയുവാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലെ. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം, ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്റെ ചില പ്രഭുപാദരപ്പുള്ള ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം അല്ലെ. ഭക്തിയുടെ സേവനം എന്നുള്ളത് നമ്മൾ കൃഷ്ണാഭവത്തിൽ ഇവിടെ ഇസ്കോണിൽ വരുമ്പോഴാണ് കേൾക്കുക അല്ലെ. മറ്റുള്ളവരുടെ ഭക്തി ഒക്കെ നമ്മൾ അമ്പലത്തിൽ പോവുക, ചന്ദനമൊക്കെ തൊടുക, ഭഗവാനോട് കുറെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പറയുക, അവിടെ പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക, ദക്ഷിണ കണ്ണായിരുന്നു അതൊക്കെ വരിക, അതൊക്കെയാണ് ഭക്തി. ദിവസം അമ്പലത്തിൽ പോവുക അതല്ല ഭക്തി എന്നതിന് പ്രഭുപാദർ നൽകുന്ന നിർവചനം ഭക്തിയുത സേവനം, ഡിവോഷണൽ സർവീസ് അല്ലെ. അപ്പൊ ആ ഭക്തിയുത സേവനത്തിലൂടെ ധ്രുവരാജാവിന് എന്താണ് വളരെ പെട്ടെന്ന് 6 മാസം കൊണ്ട് തന്നെ ഈ ഫലം നേടാനായിട്ട് സാധിക്കുകയുണ്ടായി. എന്നാൽ നിർഭാഗ്യം ധ്രുവരാജാവ് പറയുന്നു, എന്റെ ചിന്തകൾ ഭഗവാനിൽ നിന്നും വേറിട്ട് പോയതിനാൽ ഞാൻ എന്റെ പദവിയിൽ നിന്നും താഴേക്ക് പതിച്ചു. ഒരിക്കലും താഴേക്ക് പതിച്ചിട്ടില്ല. ഭഗവാൻ തന്നെ നേരത്തെ പറയുന്നു, ഭൗതിക ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിനക്ക് നൽകുന്നുണ്ടെങ്കിലും നിനക്ക് ഒരിക്കലും മതപതനം സംഭവിക്കില്ല, നീ ഒരിക്കലും പതിക്കില്ല അല്ലെ. എന്നാൽ സ്വയം ധ്രുവരാജാവ് തന്നെ കുറ്റപ്പെടുത്തുന്നു. താൻ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ പദവിയിൽ നിന്നും താഴേക്ക് പതിക്കുകയുണ്ടായിരുന്നു. ഈ ശ്ലോകത്തിൽ ധ്രുവ മഹാരാജാവ് തന്റെ ആകുലതയ്ക്കുള്ള കാരണം സ്വയം വിശകലനം ചെയ്യുന്നു. പരമദിഗോത്തകൃഷ്ണനായ ഭഗവാനെ നേരിൽ കാണാൻ കഴിയുന്നത് നിസാര കാര്യമല്ലെന്ന് ആദ്യം അദ്ദേഹം വിലയിരുത്തുന്നു. സനകൻ, സനാതനൻ, സനത് കുമാരൻ എന്നീ പ്രശസ്തരായ ബ്രഹ്മചാരി കുമാരന്മാരെ പോലുള്ള മഹാവിശുദ്ധരായ വ്യക്തികൾക്ക് പോലും പരമോന്നതനായ ഭഗവാനെ അഭിമുഖം കാണാനുള്ള അവസരം ലഭിക്കുവാൻ അനവധി
ജന്മം ധ്യാന സമാധി അനുഷ്ഠിക്കേണ്ടി വന്നു. ധ്രുവരാജാവിനാകട്ടെ വെറും 6 മാസം ഭക്തിയുത സേവനം അനുഷ്ഠിച്ചപ്പോഴേ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ നേരിൽ കാണാൻ കഴിഞ്ഞു. അതുമൂലം ഭഗവാൻ പ്രത്യക്ഷനായ ഉടനെ അവനെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. വെറും 6 മാസം കൊണ്ട്. സത്യയുഗത്തില് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ആയുസുണ്ട്. എന്നിട്ടും ഭക്തിയുത സേവനം 6 മാസം ചെയ്യുമ്പോഴേക്ക് കഠിനമായിട്ടുള്ള വ്രതങ്ങൾ എടുത്തത് കൊണ്ട് ഭഗവാൻ 6 മാസം കൊണ്ട് തന്നെ പ്രത്യക്ഷനാവുകയും കാരുണ്യം നൽകുകയും ചെയ്തു. ദേവൻ ധ്രുവരാജാവിന്റെ കഠിന തപശ്ചര്യയില് ദേവന്മാർക്ക് പോലും ശ്വാസം പോലും ലഭിക്കാത്ത അവസ്ഥയുണ്ട് അല്ലെ. ശ്വാസത്തെ നിയന്ത്രിച്ചുകൊണ്ട് ശ്വാസം എടുക്കാതെ കഠിന തപസ് ചെയ്തപ്പോഴെന്തായി, ദേവന്മാർക്കൊക്കെ ശ്വാസം കിട്ടാതാവുകയും അവരൊക്കെ ഭഗവാനെ അഭയം പ്രാപിക്കുകയും ചെയ്തു. നേരത്തെ നമ്മൾ പഠിച്ചു. ഭഗവാൻ അതിന്റെ യഥാർത്ഥ കാരണം പറഞ്ഞു അല്ലെ. അവർക്ക് ഭയമാണ് എപ്പോഴും അസുരന്മാര് രാക്ഷസന്മാര് തങ്ങളെ ആക്രമിക്കുക എന്നുള്ള കാര്യം. അപ്പൊ അതല്ല, അവര് വന്നത് കൊണ്ടല്ല, ഒരു ശുദ്ധ ഭക്തൻ, ഒരു ചെറിയ കുട്ടി ചെയ്യുന്ന കഠിന തപസ്സിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്കൊന്നും ശ്വാസം വരെ ലഭിക്കാതെ അല്ലെ. അത്രയും കഠിന തപസ്സായി. എന്നാൽ നമുക്ക് കലിയുഗത്തില് അങ്ങനെയുള്ള കഠിനമായിട്ടുള്ള തപസ്സൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാൽ നമുക്ക് ചെറിയ ചെറിയ വ്രതങ്ങളൊക്കെ എടുക്കാം അല്ലെ. ഏകാദശി, ജന്മാഷ്ടമി, ഗൗരവപൂർണിമ, അങ്ങനെ ധാരാളം ഉത്സവങ്ങളൊക്കെ വരുന്നില്ല. അപ്പൊ അതിലൊക്കെ നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ എടുക്കുക, കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാം. നമുക്കും കാരുണ്യം വേഗത്തിൽ നേടാനുള്ളതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്കൊക്കെ നൽകിയിട്ടുള്ളത് ഭഗവാന്റെ തിരുനാമജപം അല്ലെ. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നേടാനായിട്ട് സാധിക്കും. കൃഷ്ണപ്രേമവും ലഭിക്കും. ധ്രുവരാജാവ് വിചാരിച്ചതായി പ്രഭുപാദർ ഇവിടെ പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും ഭഗവാൻ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോകുമെന്നാണ് അവൻ പ്രതീക്ഷിച്ചത്. ഭഗവാൻ തനിക്ക് 36,000 വർഷം ലോകം ഭരിക്കാനുള്ള അനുഗ്രഹം നൽകിയത് ആരംഭത്തിൽ താൻ ഭൗതിക ശക്തിയുടെ വശ്യതയിൽ ചിറ്റമ്മയോട് പകരം വീട്ടാനും പിതാവിന്റെ രാജ്യം ഭരിക്കാനും ആഗ്രഹിച്ചത് മൂലമാണെന്ന് ധ്രുവരാജാവിന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഭൗതിക ലോകത്തെ ഭരിക്കാൻ ഇച്ഛിക്കുകയും മറ്റു ജീവികളെ പ്രതികാര ഭാവത്തോടെ കാണുകയും ചെയ്ത സ്വന്തം പ്രവണതയിൽ അദ്ദേഹം വളരെ ദുഃഖിച്ചു. 36,000 വർഷം ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് വെയിറ്റ് ചെയ്യണം അല്ലെ. ഒരു ശുദ്ധ ഭക്തന് ഒരിക്കലും അങ്ങനെ വെയിറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹമില്ല അല്ലെ. അതുകൊണ്ടാണ് പലരും അങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്ലെ. നമ്മൾ കുലശേഖര ആൾവാറിനെ കുറിച്ച് നേരത്തെ പറഞ്ഞു. കുലശേഖര ആൾവാറിന്റെ മുകുന്ദമാലൊക്കെ അല്ലെ. അതിൽ പറയുന്നത് കൃഷ്ണത്വതീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദു മാനസരാജം പ്രാണപ്രയാണ സമയേ കപപാദവിത്ത കണ്ടാവരോധന വിദോ സ്മരണം ബുധസ്തേ. ഇപ്പോൾ ഈ നല്ല അവസ്ഥയിൽ തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്തട്ടെ, ഇനി പ്രായമാവാനും കാത്തു നിൽക്കാൻ കഴിയില്ല. അപ്പോഴേ ഓർമ്മയുണ്ടായില്ല. കഫം, വാദം, പിത്തം ഇവയൊക്കെ വന്നിട്ട് ശരിയായ രീതിയിൽ ശബ്ദിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനെ അപ്പോഴെങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കും? ഭഗവാനെ എങ്ങനെ ഓർമ്മ? വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ നേരത്തെ പഠിക്കേണ്ടത് നമ്മളെ. അതിൽ വൃത്രാസുരന്റെ ഇന്ദ്രനോട് പറയുന്നു, എന്നെ വേഗം കൊല്ലൂ, വേഗം കൊല്ലൂ. നീ എന്തിനാണ് ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? എന്റെ വേഗം, എന്റെ ശിരസ് വേഗം അറക്കുക എന്ന് പറയും. ഇതിനാണ് ഇന്ദ്രൻ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്കാണ് വൃത്രാസുരൻ എത്തുന്നത് അല്ലെ. ഓ, ഒരു ശത്രു ഒരിക്കലും അങ്ങനെ പറയില്ല, എന്നെ കൊല്ലു, എന്നെ കൊല്ലു എന്നല്ലേ. കൊല്ലാനായിട്ട് മറ്റേ എതിർവശത്തുള്ള ആളാണ് ചെയ്യുക അല്ലെ. എന്നാൽ വൃത്രാസുരൻ എന്താ പറയുന്നത്? എന്നെ വേഗം കൊല്ലു, വേഗം കൊല്ലു എന്ന് പറയുന്നത്. ഇതിനാണ് ഭഗവാന്റെ അടുത്തേക്ക് അത്രയും വേഗത്തിൽ എത്താനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കും അല്ലെ. ഓരോ പ്രാർത്ഥനകൾ നോക്കിയാലും, ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളായാലും അത് ഗജേന്ദ്രൻ പറയുന്നു, എനിക്ക് ഈ ആനയുടെ ശരീരത്തിൽ നിന്നും ഈ ആനയുടെ ശരീരം കൊണ്ട് എന്താണ് കാര്യം? ഞാൻ മുതലയുടെ പിടിയിൽ പെട്ടിട്ടാണ് ഗജേന്ദ്രൻ പ്രാർത്ഥിച്ചത് അല്ലെ. ഭഗവാനോട് നമോ നമസ്തേ അഖിലകാരനായ നിഷ്കാരനായ അത്ഭുതകാരനായ പ്രാർത്ഥിച്ചു. അപ്പൊ ഭഗവാൻ അവിടെ ഗരുഡന്റെ മേലെ നിന്നുകൊണ്ട് വന്നു എന്ന് പറഞ്ഞു. ആ പ്രാർത്ഥനകൾ കേട്ടു. അപ്പൊ ആനയുടെ ശരീരമായിട്ട് പ്രാർത്ഥിച്ചപ്പോഴും ഭഗവാൻ അവിടെ വന്നു. നമ്മൾ എത്രമാത്രം വിശ്വാസത്തോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു, അതാണ് പ്രധാനം. അല്ലാതെ ശരീരമോ വയസ്സോ ഇതൊന്നും അല്ല അല്ലെ. ധ്രുവരാജാവിന് വയസ്സ് 5 വയസ്സാണ് അല്ലെ. ഗജേന്ദ്രന്റെ ശരീരം ആനയുടേതാണ്, മനുഷ്യന്റേത് പോലും അല്ലെ. എന്നിട്ട് കാര്യം സൗന്ദര്യമോ, കുബ്ജക്ക് സൗന്ദര്യമില്ല, വിരൂപിയായിരുന്നു അല്ലെ. കിട്ടി ഭഗവാന്റെ കാരുണ്യം കിട്ടി. അപ്പൊ അതൊന്നും എല്ലാം മാനദണ്ഡം ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യാൻ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം അല്ലെ. ഭഗവാനിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. അപ്പൊ അതുള്ളത് കൊണ്ടാണ് അവർക്കൊക്കെ വേഗം തന്നെ കാരുണ്യം അല്ലെ. അപ്പൊ ഗജേന്ദ്രനായാലും അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. എനിക്ക് മുതലയുടെ ഈ പിടിയിൽ നിന്ന് വിട്ടിട്ട് ഈ ഭൗതിക ലോകത്ത് ആനയുടെ ശരീരം കൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് എന്നെ ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നാണ് നീ മോചിപ്പിക്കേണ്ടത്. ഈ
മുതലയുടെ പിടിയിൽ നിന്നല്ല, എന്നെ ഈ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്ന് തന്നെ മോചിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതുപ്രകാരം ഭഗവാൻ കാരുണ്യം കാണിക്കുകയും ഗജേന്ദ്രൻ ഭഗവാന്റെ അടുത്തേക്ക് പോയി, അല്ലെ വൃത്രാസുരൻ്റെതായാലും വൃത്രാസുരന്റെ ആ രീതിയിലും ഭഗവാന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ഇവിടെ ധ്രുവ മഹാരാജാവ് പറയുന്നത്, എനിക്ക് ഇനിയും 36,000 വർഷം ഭഗവാന്റെ അടുത്തേക്ക് എത്തിയതിനായിട്ട് കാത്തു നിൽക്കണമല്ലോ എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ്? സ്വയം പശ്ചാത്തപിക്കുന്നു. തനിക്ക് ആരംഭത്തിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹമുണ്ടായി, ചിത്തമ്മയോട് പകരം വീട്ടണം, അച്ഛനേക്കാളും വലിയ സാമ്രാജ്യം ഉണ്ടാക്കണം, ഇതൊക്കെ ആഗ്രഹിച്ചു പോയി. ഭക്തൻ ആഗ്രഹിക്കുന്നതെല്ലാം ഭഗവാൻ നൽകും, അത് ഭൗതികമായിട്ടുള്ളതാണെങ്കിൽ. ഓക്കെ, 34ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഹോപദമമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യതാ. അഹോപദമമാനാത്മ്യം മന്ദഭാഗ്യസ്യ പശ്യതാ. ഭവച്ഛിദപാദമൂലം ഗത്വായാജേയദന്തവത്. ആ കഷ്ടം, എന്നെ നോക്ക്, അങ്ങേയറ്റം ഭാഗ്യഹീനാണ് ഞാൻ. ജനന മരണങ്ങളുടെ ശൃംഖല വളരെ പെട്ടെന്ന് ഛേദിക്കുവാൻ കഴിവുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സമീപിച്ചിട്ടും എന്റെ വിഡ്ഢിത്തം മൂലം നശ്വരങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഭാവാർത്ഥമെസ്സി ഭക്തി വേദാന്ത സ്വാമി ശ്രീലപ്രഭുപാദ്. ഈ ശ്ലോകത്തിലെ അനാത്മ്യം എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. ആത്മാ എന്നാൽ ആത്മാവ് എന്നും അനാത്മ്യ എന്നാൽ ആത്മാവിനെ പറ്റി ഒരു സങ്കല്പവും ഇല്ലാത്തത് എന്നുമാണ് അർത്ഥം. ഒരു മനുഷ്യജീവ് ആത്മാവിനെ അഥവാ ആധ്യാത്മിക സ്ഥിതി മനസ്സിലാക്കുന്ന തലത്തിലേക്ക് വരാത്തിടത്തോളം അവൻ ചെയ്യുന്നതെല്ലാം അജ്ഞതയായിരിക്കുമെന്നും അതവന്റെ ജീവിതത്തിലേക്ക് പരാജയങ്ങളെ കൊണ്ടുവരികയുള്ളെന്നും ശ്രീല ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. ഒരു ദേവനും നൽകാൻ കഴിയാത്തതും ഭക്തന് ലഭിക്കാവുന്നതും ഏറ്റവും ഉന്നതമായ ജനമൃതികളുടെ ആവർത്തനം ഇല്ലാതാക്കുന്ന അനുഗ്രഹം നൽകാൻ ശക്തനായ പരമദിവോത്ത പുരുഷൻ ഭഗവാനെ സമീപിച്ചിട്ടും തന്റെ വിഡിത്തം മൂലം നശ്വരങ്ങളായ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു പോയ ദൗർഭാഗ്യമോർത്ത് ധ്രുവ രാജാവ് പശ്ചാത്തപിക്കുന്നു. ഹിരണ്യകശിപു തന്നെ മരണമില്ലാതാക്കണമെന്ന് ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടപ്പോൾ ബ്രഹ്മാവ് സ്വന്തം കഴിവില്ലായ്മ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ബ്രഹ്മാവ് പോലും അമരനല്ല. അതിനാൽ അമരത്വം അല്ലെങ്കിൽ ജനമൃതികളുടെ പൂർണ്ണ വിരാമം നൽകുവാൻ പരമോന്നതനായ ഭഗവാൻ പരമദിവ്യോത്ത പുരുഷൻ ഭഗവാൻ ഒഴികെ ആരാലും ആവില്ല. ഹരിം വിനാന സ്മൃതിം തരന്തി. ഹരിയുടെ പരമദിവ്യോത്ത പുരുഷൻ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ഈ ഭൗതിക ലോകത്തിലെ ജനമൃതികളുടെ ആവർത്തനം അവസാനിപ്പിക്കാൻ കഴിയില്ല. ഹരിം വിനാന സ്മൃതിം തരന്തി എന്ന് പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ഭൗതിക ലോകത്തിലെ ജന്മമരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിക്കാൻ കഴിയില്ല. ആയതിനാൽ പരമോന്നതനായ ഭഗവാൻ ഭവച്ഛിത് എന്ന് വിളിക്കപ്പെടുന്നു. കൃഷ്ണാബോധത്തിലുള്ള വൈഷ്ണവ തത്വശാസ്ത്രത്തിൽ ഭക്തൻ എല്ലാവിധത്തിലുള്ള ഭൗതികാഭിലാഷങ്ങളും നിരോധിച്ചു. ഒരു വൈഷ്ണവ ഭക്തൻ എപ്പോഴും അന്യാഭിലാഷിത ശൂന്യൻ, ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലത്തിന് വേണ്ടിയുള്ള എല്ലാ ഭൗതിക മോഹങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പ്രായോഗിക തത്വശാസ്ത്രത്തിന്റെ അഭ്യൂഹങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരിക്കണം. ധ്രുവ മഹാരാജാവ് വാസ്തവത്തിൽ ഏറ്റവും മഹാനായ വൈഷ്ണവൻ നാരദമുനിയിൽ നിന്നാണ് ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രജപത്തിന് ദീക്ഷ കുറിച്ചത്. ഈ മന്ത്രജപത്തിലൂടെ ഒരുവൻ വിഷ്ണു ലോകത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നതിനാൽ ഇതൊരു വിഷ്ണു മന്ത്രമാകുന്നു. ഒരു വൈഷ്ണവനാൽ വിഷ്ണു മന്ത്രജപത്തിന് ആരംഭം കുറിച്ച് കിട്ടിയിട്ടും താനിപ്പോഴും ഭൗതികാഭിലാഷമുള്ളവനായിരിക്കുന്നതിൽ ധ്രുവൻ പശ്ചാത്തപിക്കുന്നു. അവന്റെ ദുഃഖത്തിന്റെ മറ്റൊരു കാരണം അതായിരുന്നു. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ വിഷ്ണു മന്ത്രജപത്തിന്റെ ഫലം ലഭിച്ചെങ്കിലും ഭക്തിയുത സേവനത്തിനിടയിൽ ഭൗതികേച്ഛകളിലേക്ക് വഴുതിപ്പോയത് എത്ര വിഡിത്തമായിരുന്നു എന്നോർത്തും അവൻ പരിതപിക്കുന്നു. മറ്റു വാക്കുകളിൽ കൃഷ്ണാബോധത്തിൽ ഭക്തിയുത സേവന നിരതരായിട്ടുള്ള നാം ഓരോരുത്തരും ഭൗതികാഭിനിവേശങ്ങളിൽ നിന്നും സമ്പൂർണമായി മോചിതരായിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്കും ധ്രുവനെ പോലെ ദുഃഖിക്കേണ്ടി വരും. അപ്പോ ധ്രുവ മഹാരാജാവ് സ്വയം പശ്ചാത്തപിക്കുന്ന, അല്ലെ, തന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നു. തനിക്ക് ഇത്രയും സൗഭാഗ്യം ലഭിച്ചിട്ടും താൻ അത് തട്ടിമാറ്റുകയുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു ഗുരുവിനെ ലഭിച്ചിട്ട് നാരദമുനിയെ, ആ നാരദമുനി
അദ്ദേഹത്തിന് മന്ത്രദീക്ഷ നൽകി, അല്ലെ? മന്ത്രം നൽകി. അപ്പൊ അത്രയും കാരുണ്യം ലഭിച്ചിട്ടും താൻ ഭൗതിക ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയുണ്ടായെന്ന്. അപ്പൊ അതില് പശ്ചാത്തപിക്കും. ഇപ്പോ പ്രഭുപാദർ പറയുന്നു, നമ്മൾ ഓരോരുത്തരും വളരെ ഭക്തിത സേവനത്തില് സീരിയസ് ആയിട്ട് ഭക്തിത സേവനം ചെയ്യേണ്ടതിനെ കുറിച്ച് പറയുന്നു. കൃഷ്ണാബോധത്തിൽ ഭക്തിത സേവന നിരതരായിട്ട് നാം ഓരോരുത്തരും ഭൗതിക അഭിനിവേശങ്ങൾ സമ്പൂർണ്ണമായി മോചിതരായിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്ക് ധ്രുവനെ പോലെ ദുഃഖിക്കേണ്ടി വരും. നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ അറിയണ്ടേ? പ്രഭുപാദർ പറയുന്നു, ചില ആളൊക്കെ സ്ഥാനമാനങ്ങൾക്കായിട്ട് കൂടുതൽ ആഗ്രഹിക്കും. പ്രഭുപാദർ പറഞ്ഞു, നോ, നിങ്ങള് ഇന്ദ്രന്റെ പദവിയിലേക്ക് പോകേണ്ടി വരും. ഭക്തന്മാര് തന്നെ എനിക്ക് പ്രസിഡന്റ് ആവണം, അല്ലെ എനിക്ക് സെക്രട്ടറി ആവണം, അല്ലെ എനിക്ക് ഇന്ന സ്ഥാനം വേണമെന്നൊക്കെ സ്ഥാനമാനങ്ങൾക്കായിട്ട് അങ്ങനെ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുകയാണെങ്കിൽ ഭഗവാന്റെ അടുത്തേക്കല്ല എത്തുക. ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ഇന്ദ്രന്റെ സ്ഥാനത്തിലേക്ക് വരെ ചിലപ്പോൾ പോവേണ്ടതായിട്ട് വരും. ഭഗവാന്റെ അടുത്ത് എത്തില്ല. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നും പാടില്ലായിരുന്നു. ഇപ്പൊ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ട് തരുന്നതാണ് ഇങ്ങനെയുള്ള ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ. അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. എന്നാൽ എത്രമാത്രം പ്രയാസങ്ങളാണ് അങ്ങനെയുള്ള ചെറിയ ഭൗതിക ആഗ്രഹങ്ങൾ പോലും ഉണ്ടായിട്ടുള്ളതെന്ന് ധ്രുവ മഹാരാജാവ് പറയുന്നു. നമുക്ക് കാണിച്ചു തരുന്നതാണ്. നമ്മളും അങ്ങനെയുള്ള ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ശുദ്ധ ഭക്തി സേവനം ചെയ്യാനായിട്ട് നമ്മളെ പഠിപ്പിച്ചു തരുന്നതാണ് ഇങ്ങനെയുള്ള ഓരോ ലീലയിലൂടെയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ. പറയുന്നത്, ആ കഷ്ടം എന്നെ നോക്കൂ, അങ്ങേയറ്റം ഭാഗ്യഹീനാണ് ഞാൻ. ഞാൻ പറയുന്നത്, ഭഗവാനെ മുഖാമുഖം കണ്ട് ഭഗവാന്റെ സകല അനുഗ്രഹങ്ങൾ ലഭിച്ചു, സർവ സൗഭാഗ്യങ്ങളോടെയും സർവ ഐശ്വര്യങ്ങളോടെയും നീ രാജാവായിട്ട് ഇനി 36,000 വർഷം രാജ്യം ഭരിക്കാം. അത് കഴിഞ്ഞാൽ നിനക്ക് ധ്രുവലോകം എന്നുള്ള ഒരു നക്ഷത്രം, ഞാൻ ധ്രുവലോകം എന്നുള്ള ഒരു ലോകം തന്നെ തരുന്നു, ഒരു ഗ്രഹം തന്നെ തരുന്നു. അവിടെ നിനക്ക് ശാശ്വതമായിട്ട് വസിക്കാം. ഈ സമ്പൂർണ്ണ പ്രളയം ഉണ്ടാകുമ്പോൾ നിനക്ക് എന്റെ അടുത്തേക്ക് വരാം. ഇങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ടും ധ്രുവ മഹാരാജാവ് സങ്കടപ്പെടുന്നു തന്റെ അവസ്ഥയോട്. അതാണ് ഒരു ശുദ്ധ ഭക്തന്റെ ഭഗവാനോടുള്ള അറ്റാച്ച്മെന്റ്. ഭഗവാന്റെ അടുത്ത് എത്രയും വേഗം എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കും, അല്ലെ? ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് എന്റെ അജ്ഞത കൊണ്ട് ഞാൻ നേരത്തെ ആഗ്രഹിച്ചു പോയി. എന്നാൽ ഇപ്പോൾ ഇതൊന്നും ആവശ്യമില്ല. ഭഗവാനെ മുഖാമുഖം ദർശിച്ചപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ച് ഭഗവാൻ ശംഖു കൊണ്ട് ആ നെറ്റിയിൽ സ്പർശിച്ചപ്പോൾ എല്ലാ ധ്രുവ മഹാരാജാവിന്റെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും മറ്റതെയൊക്കെ നീങ്ങി. എങ്കിലും നേരത്തെ ആഗ്രഹിച്ചു പോയി ഭൗതികമായിട്ടുള്ള ഒരാഗ്രഹം, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ തന്നെ കുറ്റപ്പെടുന്നു. എന്തൊരു കഷ്ടമാണ്, ഞാൻ എത്രയും ഭാഗ്യഹീനാണ്. വീണ്ടും വീണ്ടും ഇവിടെ ജനന മരണങ്ങളുടെ ശൃംഖല വളരെ പെട്ടെന്ന് ഛേദിക്കുവാൻ കഴിവുള്ള പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സമീപിച്ചിട്ടും എന്റെ വിഡിത്തം മൂലം നശ്വരങ്ങളായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പോ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് പ്രഭുപാദർ ഈ ഭാവാർത്ഥത്തില് പറഞ്ഞത്. നമുക്കും പല ആൾക്കാരും ദീക്ഷ എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ദീക്ഷ എടുക്കുക എന്നതിന്റെ ആ പ്രാധാന്യത്തെ കുറിച്ചിട്ട് പലരും അത്ര ബോധവാനല്ല. ദീക്ഷ ഒരു വ്യക്തിക്ക് ദീക്ഷ നൽകുമ്പോൾ, ഹരിനാമ ദീക്ഷ നൽകുമ്പോൾ ഗുരു ആ വ്യക്തിയെ ഏറ്റെടുക്കുകയാണ് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കാനായിട്ട്. ഒരു ഉടമ്പടിയാണ് ദീക്ഷ ചടങ്ങ് എന്ന് പറയുന്നത്. 4 യമനിയമങ്ങൾ പാലിക്കുക, 16 മാല ജപിക്കുക, ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക. ശ്രീല പ്രഭുപാദന്റെ ഈ പ്രസ്ഥാനത്തെ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഗുരു നിങ്ങളെ പ്രഭുപാദരെ ഏൽപ്പിക്കും. പ്രഭുപാദര ഗുരു പരമ്പരയിലൂടെ നിങ്ങളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തും. ഉടമ്പടി തെറ്റിച്ചാല് പറഞ്ഞിട്ട് കാര്യം. 4 യമനിയമങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യം, അല്ലെ? 16 മാല ജപിക്കുന്നില്ലെങ്കിൽ കാര്യം. ഭക്തിയുത സേവനങ്ങളൊന്നും ചെയ്യും. അപ്പോ അത് ചെയ്യുകയാണെങ്കിൽ പ്രഭുപാദർ പറയും, പ്രഭുപാദരുടെ ശിഷ്യന്മാരൊക്കെ അങ്ങനെ ചോദിക്കും. പ്രഭുപാദർ പറയുകയുണ്ടായി, 100% ഭക്തിയുത സേവനം
അത്രയും ചെയ്യാനൊക്കെ സാധിക്കും. 90%, 80%, 70% ഇങ്ങനെ. അവസാനം പ്രഭുപാദർ പറഞ്ഞു, ഗോലോകത്തിലെ ബാക്ക് ഡോറിന്റെ കീ എന്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങളെ ബാക്ക് ഡോറിലേക്ക് കയറ്റിക്കൊള്ളും. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കണം. 16 മാല ജപിക്കുകയും 4 യമ നിയമങ്ങൾ പാലിക്കുകയും ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യുകയാണ്. ഞാൻ തിരിച്ച് നിങ്ങളെ ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ നമ്മുടെ ആധ്യാത്മിക ഗുരു പ്രഭുപാദരെയാണ് അല്ലെ. പ്രഭുപാദര് ആചാര്യനാണ് അല്ലെ, നമ്മുടെ ഫൗണ്ടർ ആചാര്യൻ അല്ലെ. അപ്പൊ എല്ലാ ഗുരുക്കന്മാരെയും നമ്മൾ ഒരു ഗുരു തത്വമാണ്. എല്ലാവരും പല എന്റെ ഗുരു, നിന്റെ ഗുരു എന്നൊക്കെ പറയും. അവർ ഗുരു തത്വമാണ്. ഏത് ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചാലും, പ്രഭുപാദരുടെ ശിഷ്യന്മാരിൽ നിന്നും ദീക്ഷ എടുത്താലും അവര് പ്രഭുപാദരെയാണ് നമ്മൾ കേൾപ്പിക്കുക. പ്രഭുപാദര് ഭഗവാനെ. അപ്പൊ ഇത് ഒരു ഉടമ്പടിയാണ്. അപ്പോ അത് വളരെ ശ്രദ്ധയോടെ ചെയ്യും അല്ലെ. കരിനാമ ദീക്ഷ ലഭിച്ചു. അപ്പോ എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ഒരു മഹാഭാഗ്യം ലഭിക്കുന്നത്. എത്രയോ ജന്മങ്ങൾ നമ്മള് പല ജീവികളായിട്ടുണ്ടാവും, എന്നാൽ മനുഷ്യർ തന്നെ പല ആവശ്യമായിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതിനുശേഷം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തി ലതാപിച്ചു. അനേക ജന്മങ്ങൾ, അനേക ബ്രഹ്മാണ്ഡങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് കൃഷ്ണ ഭക്തി ലഭിക്കുന്നത്. ഭക്തി ലതാപിച്ചു. അതിൽ തന്നെ ഒരു ഗുരുവിനെ ലഭിക്കുക എന്ന് പറയുന്നത് അത്രയും വളരെ പ്രധാനം. ആ ഗുരുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മള് ഗുരു പറഞ്ഞുള്ള നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കുകയും ഭക്തി സേവനങ്ങളൊക്കെ നിർവഹിക്കുകയും ചെയ്യുക. തീർച്ചയായും കാരുണ്യം ലഭിക്കും. ധ്രുവ മഹാരാജാവോട് പറഞ്ഞു, എനിക്ക് ശുദ്ധഭക്തനിൽ നിന്നും ആ ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് അനുഗ്രഹം ലഭിക്കുകയുണ്ടായി. ദീക്ഷ നൽകുകയുണ്ടായി അല്ലെ, മന്ത്രദീക്ഷ നൽകുകയുണ്ടായി. അതിനെ കുറിച്ചിട്ട് പറയുന്നു. ധ്രുവ മഹാരാജ വാസ്തവത്തിൽ ഏറ്റവും മഹാനായ വൈഷ്ണവൻ നാരദമുനിയിൽ നിന്നാണോ നമോ ഭഗവതേ വാസുദേവായ മന്ത്രജപത്തിന് ദീക്ഷ. ഈ മന്ത്രജപത്തിലൂടെ ഒരു വിഷ്ണു ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്നതായത് വിഷ്ണു മന്ത്രവുമാകുന്നു. നാരദമുനിയെ ഇതാണ് നമ്മുടെ പരമ്പരയിൽ വരുന്നത്. പ്രഭുപാദൻ അങ്ങനെ ആ പരമ്പരയിൽ പ്രഭുപാദരുടെ കൂടി ഭക്തി സിദ്ധാന്ത സരസ്വതി അങ്ങനെ ആ പരമ്പരയിലൂടെ നാരദമുനിയിലൂടെ ബ്രഹ്മാവിലൂടെ ഭഗവാനത്തേക്ക് ചേരും അല്ലെ. ആ പരമ്പര അങ്ങനെയാണ് വരും. അപ്പോ ആ ഒരു കണ്ണിൽ നാരദമുനിയിൽ തന്നെ നേരിട്ട് മന്ത്രദീക്ഷ നൽകുകയുണ്ടായി. എന്നിട്ടും തന്റെ ആ ഒരു ഭൗതികമായിട്ടുള്ള ആഗ്രഹ നിമിത്തമാണ് ഇവിടെ തന്നെ കുറെ കാലം ഇനി കഴിയേണ്ടി വരുന്നത് എന്നാണ് പറഞ്ഞത്. ഈ ശ്ലോകത്തിലെ അനാത്മ്യം എന്ന വാക്ക് വളരെ അർത്ഥവത്താണ്. ആത്മാ എന്നാൽ ആത്മാവെന്നും അനാത്മ്യ എന്നാൽ ആത്മാവിനെ പറ്റി ഒരു സങ്കല്പവും ഇല്ലാത്തത് എന്നുമാണ് അർത്ഥം. ഒരു മനുഷ്യജീവി ആത്മാവിനെ അഥവാ ആധ്യാത്മിക സ്ഥിതി മനസ്സിലാക്കുന്ന തലത്തിലേക്ക് വരാത്തിടത്തോളം അവൻ ചെയ്യുന്നതെല്ലാം അജ്ഞതയായിരിക്കും. അവന്റെ ജീവിതത്തിലേക്ക് പരാജയങ്ങളെ കൊണ്ടുവരികയുള്ളെന്നും ഋഷഭദേവൻ അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് ഉപദേശിച്ചു. ഒരു ദേവനും നൽകാൻ കഴിയാത്തതും ഭക്തന് ലഭിക്കാവുന്നതുമായ ഏറ്റവും ഉന്നതമായ ജനമൃതികളുടെ ആവർത്തനം ഇല്ലാതാക്കുന്ന അനുഗ്രഹം നൽകാൻ ശക്തനായ പരമദിഗോത്ത പുരുഷൻ ഭഗവാനെ സമീപിച്ചിട്ട് തന്റെ വിഡിത്തം മൂലം നശ്വരങ്ങളായ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു പോയ ദൗർഭാഗ്യമോർത്ത് ധ്രുവ മഹാരാജാവ് പശ്ചാത്തപിക്കുന്നു. അപ്പോ ഇവിടെ ഈ ലോകത്തിലെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ശരീരത്തിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് പ്രാധാന്യം നൽകുന്നത് അല്ലെ. ആത്മാവിന് വേണ്ടിയിട്ട് യാതൊന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പോ ഇവിടെ പറയുന്നത് അനാത്മ്യ എന്ന് പറയുന്നത് ആത്മാവിനെ പറ്റി ഒരു സങ്കല്പവും ഇല്ലാത്തത് എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് അല്ലെ. ആത്മാവ് എന്താ ആത്മാവ് വെറുതെ പറയുന്നത്, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞുവല്ലോ അല്ലെ. ഈ ശരീരമാണ്, ഇത് നശിക്കുന്നതിനോടെ എല്ലാം നശിച്ചു, അത്രയേ ഉള്ളൂ, ഒരു ജന്മമേ ഉള്ളൂ, അടിച്ചു പൊളിച്ച് ജീവിക്കുക അല്ലെ. അതാണ് ഇന്നത്തെ തലമുറ എല്ലാവരും പറയുന്ന പൊതുവെയായിട്ട് പറയുന്ന കാര്യങ്ങൾ അല്ലെ. അടിച്ചു പൊളിച്ച് ജീവിക്കുക അല്ലെ. അടുത്തത് എന്താണെന്ന് അവർക്കറിയില്ല അല്ലെ. അടുത്തത് എന്ത് ജന്മം വീട്ടും. ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്ക് എന്തൊക്കെ, അതുപോലെ ഭഗവാനെ മറന്ന് ജീവിക്കാൻ യഥേഷ്ടം മറന്ന് ജീവിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുന്ന ജീവികളുടേതായിരിക്കും ചിലപ്പോൾ ജന്മങ്ങൾ. ഓക്കെ, അപ്പോ അത് അവരുടെ അജ്ഞതയാണ്, അജ്ഞത കൊണ്ടാണ് അല്ലെ. അതുകൊണ്ടാണ് നമ്മളോട് പറയുന്നത് ജീവദയ, മറ്റുള്ള ജീവാത്മാക്കളോട് നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ജാരതയ്ക്ക് താരക്കഹോ കൃഷ്ണ, നിങ്ങൾ ആരെ കാണുന്ന അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ
പറഞ്ഞു കൊടുക്കാം അല്ലെ. ഭഗവത്ഗീത അതിൽ പറയുന്നു ആത്മാവാണ് നമ്മൾ ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് അല്ലെ. ശരീരം എന്ന് പറയുന്നത് ഒരു വസ്ത്രമാണ് എന്നുള്ള കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ നമുക്ക് ഭഗവത്ഗീത ജയന്തിയൊക്കെ ഭഗവത്ഗീതയിലെ കാര്യങ്ങളൊക്കെ അവരൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ അവരുടെ ആത്മത മാറിക്കിട്ടും. ഋഷഭദേവൻ പറയുന്നതാണ് ഈ കാര്യം. ഒരാള് ആധ്യാത്മിക സ്ഥിതി അല്ലെ ഭഗവാന്റെ സേവകനാണെന്നുള്ള ആ ഒരു കാര്യം മറന്നു പോകുന്നതൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ്. അപ്പൊ ഇതൊക്കെ അജ്ഞത കൊണ്ടാണ്. അതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം അജ്ഞതയായിരിക്കും. ഒരു മനുഷ്യജീവി ആത്മാവിനെ അഥവാ ആധ്യാത്മിക സ്ഥിതി മനസ്സിലാക്കുന്ന തലത്തിലേക്ക് വരാത്തിടത്തോളം അവൻ ചെയ്യുന്നതെല്ലാം അജ്ഞതയായിരിക്കും. അത് അവന്റെ ജീവിതത്തിലെ പരാജയങ്ങളെ കൊണ്ടുവരികയെന്ന് ഋഷഭദേവന്റെ ഉപദേശങ്ങൾ നമ്മൾ പഠിക്കും. 5-ാമത്തെ സ്കന്ധത്തിലാണ് അതിനെ കൂടുതലായിട്ട്. ഋഷഭദേവൻ ഭഗവാന്റെ തന്നെ അവതാരമാണ്. ഒരു ദേവന് നൽകാൻ കഴിയാത്ത ഭക്തന് ലഭിക്കാവുന്ന ഉന്നതമായ ജനമൃതികളുടെ ആവർത്തനം ഇല്ലാതാക്കുന്ന അനുഗ്രഹം നൽകാൻ ശക്തനായ പരമദിവസം ഭഗവാനെ സമീപിച്ചിട്ടും തന്റെ വിഡിത്തങ്ങളും നശ്വരങ്ങളായ കാര്യങ്ങൾ ആവശ്യപ്പെട്ട ദൗർഭാഗ്യമർത്തവും രാജാവ് പശ്ചാത്തപിച്ചു. ഭഗവാൻ എന്ത് വേണമെങ്കിലും നൽകാനായിട്ട് സാധിക്കും അല്ലെ. ഇവിടെ ഈ ഭൂമിയിൽ ഉള്ളത് കൊണ്ടാണല്ലോ രണ്ടാനമ്മ ദ്രോഹിക്കുന്നതും അല്ലെ, അച്ഛൻ മടിയിലിരിക്കാൻ വിടാതെ. അപ്പൊ ഇവിടെ വേണ്ട, ഭഗവാന്റെ അടുത്തേക്ക് തന്നെ നേരിട്ട് തിരിച്ചു പോവുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊന്നും അനുഭവിക്കേണ്ടതായിട്ടില്ല അല്ലെ. ഭഗവാൻ പറയുന്നു ദുഃഖാലയം അശാശ്വതം. ഈ ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. എന്ത് കാര്യങ്ങൾ ഉണ്ടായാലും ദുഃഖം തന്നെ അല്ലെ. അപ്പൊ ഭഗവാന്റെ ശരിയായ ആനന്ദമുള്ള അടുത്തേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത് അല്ലെ. അതിന് പകരം താനീ നശ്വരമായിട്ടുള്ള പദവിയും കാര്യങ്ങളും ഒക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചു. ഹിരണ്യകശിപു തന്നെ മരണമില്ലാതാക്കണമെന്ന് ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവ് സ്വന്തം കഴിവില്ലായ്മ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ബ്രഹ്മാവ് പോലും അമരനല്ല. അതിനാൽ അമരത്വം അല്ലെങ്കിൽ ജനപ്രതികളുടെ പൂർണ്ണ വിരാമം നൽകുവാൻ പരമോന്നതനായ ഭഗവാൻ പരമദിവ്യകൃഷ്ണനായ ഭഗവാൻ ഒഴികെ ആരാലും ആവില്ല എന്ന്. ഭഗവാന് മാത്രമേ ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുവാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ബ്രഹ്മാവിന് പോലും സാധിക്കില്ല, മറ്റു ദേവന്മാർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു. ഹിരണ്യകശിപു പരം ആവശ്യപ്പെട്ടപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഞാൻ പോലും അമരനല്ല, എനിക്ക് പോലും മരണമുണ്ട് അല്ലെ. ബ്രഹ്മാവിന് 100 വയസ്സാകുമ്പോൾ ബ്രഹ്മാവും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും. മരണം അല്ലെ. ബ്രഹ്മാവിന്റെ ആ 100 വയസ്സാകുന്നത് വരെ, അത് കഴിഞ്ഞാൽ സമ്പൂർണ്ണ പ്രളയമായിട്ട്. എന്നാൽ അതിലും വളരെ കാരുണ്യവാനാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഹരിം വിനാന ശ്രുതിം തരന്തി. ഹരിയുടെ പരമദിവ്യകൃഷ്ണനായ ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ ആർക്കും ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ ആവർത്തനം അവസാനിപ്പിക്കുവാൻ കഴിയില്ല എന്നത്. ഇതിന് ചരിതാമത്തിൽ പറയുന്നു, കലികാലേരധർമ്മ കൃഷ്ണനാമ സങ്കീർത്തന കൃഷ്ണശക്തി വിനനഹേ താര പ്രവർത്തന. കലികത്തിലെ മൗലികമായ ധർമ്മം കൃഷ്ണനാമ സങ്കീർത്തനമാണ്. കൃഷ്ണനാൽ ശാക്തീകരിക്കപ്പെടാത്ത പക്ഷം ഒരുവന് സങ്കീർത്തന പ്രസ്ഥാനത്തെ പ്രചരിപ്പിക്കുവാനാണ്. ഭഗവാൻ കലികാലത്തിൽ നാമത്തിന്റെ രൂപത്തിലാണ് അവതരിച്ചത്. കലികാലേ നാമരൂപേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല. കലികത്തില് ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ ഭഗവാനെ തന്നെയാണ്, ഭഗവാനുമായിട്ടാണ് അസോസിയേറ്റ് ചെയ്തത് അല്ലെ. അപ്പോ ഭഗവാന്റെ നാമം ജപിക്കുവാനായിട്ട് ആധികാരികമായിട്ട് നമുക്ക് കാരുണ്യം നൽകുന്നതാണ് ഗുരു. ഹരിനാമ ദീക്ഷ നമ്മള് ദീക്ഷ എടുക്കുമ്പോൾ ഗുരു നമ്മുടെ ചെവിയിൽ അല്ലെ ഗുരു മന്ത്രം പറഞ്ഞു തരും. ഹരേ കൃഷ്ണ മഹാമന്ത്രം. അത് നമ്മള് വലത് ചെവിയിലൂടെ കേൾക്കാനായിട്ട് പറ്റും. അപ്പൊ അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള നാമജപത്തിന്റെ ആരംഭം. വിശേഷത്തെ ആധികാരികമായിട്ട് നമുക്ക് മന്ത്ര ദീക്ഷ നൽകുന്നു. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഗുരുമഹാരാജ പറഞ്ഞു, എനിക്ക് നാരദ മുനിയിൽ നിന്ന് പോലും കാരുണ്യം ലഭിച്ചിട്ടുണ്ട്. എന്റെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ പറഞ്ഞു, അതിനാൽ പരമോന്നതനായ ഭഗവാൻ
ഭവ ഇച്ഛത്തി എന്ന് വിളിക്കപ്പെട്ടു. കൃഷ്ണാബോധത്തിലുള്ള വൈഷ്ണവ തത്വശാസ്ത്രത്തിൽ ഭക്തനെയും എല്ലാവിധത്തിലുള്ള ഭൗതിക അഭിലാഷങ്ങളും നിരോധിച്ചിരിക്കുന്ന ഒരു വൈഷ്ണവൻ ഭക്തൻ എപ്പോഴും അന്യാഭിലാഷിതാശൂന്യൻ, ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലത്തിന് വേണ്ടിയുള്ള എല്ലാ ഭൗതിക മോഹങ്ങളും അല്ലെങ്കിൽ പ്രായോഗിക തത്വശാസ്ത്രന്റെ അഭ്യൂഹങ്ങളിൽ നിന്നും സ്വതന്ത്രനായിരുന്നു. അപ്പോ യാതൊരു അഭിലാഷങ്ങളും ഉണ്ടാവരുത്, യാതൊരു ആഗ്രഹങ്ങളും ഉണ്ടാവാൻ പാടില്ല ഭക്തി സേവനം. അല്ലെ? അത് വിചാരിച്ച് പരമദരിദ്രനൊന്നും ആവും. അല്ലെ? നമുക്കറിയാം ഭഗവാൻ ഭക്തന്മാരോട് അത്രയും കാരുണ്യവാനാണ്, ഭക്തവത്സലനാണ്. അല്ലെ? സുദാമയുടെ ലീല നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അല്ലെ? ഒന്നും ആവശ്യപ്പെടാതെ തന്നെ എല്ലാം ഭഗവാൻ. അപ്പോ ഭഗവാൻ തീർച്ചയായിട്ടും ഭക്തന് വേണ്ടുന്നതൊക്കെ നൽകും. അത് നമ്മൾ പറഞ്ഞിട്ട് വേണ്ട ഭഗവാൻ അറിയാൻ. ഭഗവാൻ നമുക്ക് ഭക്തിക്ക് സഹായിക്കുന്നതൊക്കെ ഭഗവാൻ നൽകുകയും നമുക്ക് ഭക്തിക്ക് തടസ്സങ്ങളായിട്ടൊക്കെ നൽകാതിരിക്കുകയും ചെയ്യും. ധ്രുവ മഹാരാജാവ് വാസ്തവത്തിൽ ഏറ്റവും മഹാനായ വൈഷ്ണവൻ നാരദ മുനിയിൽ നിന്നാണ് ഓം നമോ ഭഗവതേ വാസുദേവായ മന്ത്രജപത്തിൽ ദീക്ഷു. ഈ മന്ത്രജപത്തിലൂടെ ഒരു വിഷ്ണു ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനാൽ ഇതൊരു വിഷ്ണു മന്ത്രമാകുന്ന ഒരു വൈഷ്ണവനാൽ വിഷ്ണു മന്ത്രജപത്തിന് ആരംഭം കുറിച്ച് നൽകിയിട്ടും താനിപ്പോഴും ഭൗതിക അഭിലാഷമുള്ളവനായിരിക്കുന്ന ധ്രുവൻ പശ്ചാത്തപിക്കുന്നു. അവന്റെ ദുഃഖത്തിന്റെ മറ്റൊരു കാരണം അതായിരുന്നു. ഭഗവാന്റെ അഹേതുകമായ കാരുണ്യത്താൽ വിഷ്ണു മന്ത്രജപത്തിന്റെ ഫലം ലഭിച്ചെങ്കിലും ഭക്തിത സേവനത്തിന്റെ ഭൗതിക ഇച്ഛകളിലേക്ക് വഴുതിപ്പോയത് എത്ര വിഡിത്തമായിരുന്നു എന്നോർത്തും അവൻ പരിതപിക്കുന്നു. മറ്റു വാക്കുകൾ കൃഷ്ണാഭവത്തിൽ ഭക്തിത സേവനത്തിനെതിരായിട്ടുള്ള നാം ഓരോരുത്തരും ഭൗതിക അഭിനിവേശങ്ങൾ സമ്പൂർണമായി മോചിതരായിരിക്കണം. അല്ലാത്ത പക്ഷം നമുക്കും ധ്രുവനെ പോലെ ദുഃഖിക്കേണ്ടി വരും. വളരെ നമുക്ക് വാണിങ്ങായിരുന്നു. നമ്മളും ഭക്തിത സേവനങ്ങൾ ചെയ്യുമ്പോൾ ഭൗതിക ആഗ്രഹങ്ങൾ മുക്തരായിരിക്കണം. ഏതെങ്കിലും നമുക്കും അവസാനം ധ്രുവ മഹാരാജാവിനെ പോലെ ദുഃഖിക്കേണ്ടി വരും. ധ്രുവ മഹാരാജാവിന് എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചു. അല്ലെ? എന്നാൽ എന്താണ്, ഇനിയും കുറച്ചു കാലം കൂടി ഇവിടെ തുടരണം. 36,000 വർഷം തുടരണം. ഒരു 60 വർഷം ഇവിടുന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതി എന്ന് ആൾക്കാരൊക്കെ പറയും. അല്ലെ? ഭഗവാൻ ഒന്ന് വിളിച്ചിട്ടുണ്ടെന്ന് നല്ലായിരുന്നു, ഇവിടെ എന്തെല്ലാണ് പ്രശ്നങ്ങൾ എന്ന് പറയും. അല്ലെ? പലരും പറയുന്ന കേൾക്കും. ഇപ്പൊ 36,000 വർഷം ഇനി ഇവിടെ കഴിയണം. അല്ലെ? അത് എന്താണ്, ചെറിയൊരു ഭൗതിക ചിന്ത ഉണ്ടായിപ്പോയി. പറഞ്ഞു നമുക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പാടില്ല. അല്ലെ? പല ആഗ്രഹങ്ങളും അങ്ങനെ ബാക്കിയുള്ളത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇവിടെ ജന്മങ്ങൾ എടുക്കേണ്ടത് വരും. ഭഗവാൻ അനുഗ്രഹിക്കും തീർച്ചയായിട്ടും. ഭഗവത് സേവനങ്ങൾ ചെയ്യുന്ന വീണ്ടും ഓരോരോ ആഗ്രഹങ്ങൾ വെച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ പറയും, എന്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് അതിനൊരു അല്ലെ സുൽത്താന തിരുമേനി പറയുന്നല്ലോ, ഉണ്ണിയുണ്ടായി വെച്ച് അതിലൊരു ഉണ്ണിയുണ്ടായി കാണണം എന്നൊക്കെ പറഞ്ഞ അല്ലെ, ചത്തുപോകുന്നു പാവം ശിവശിവായി. അപ്പൊ അങ്ങനെ ആഗ്രഹങ്ങൾ പൂർത്തിയാവാതെ പിന്നെ നമ്മൾ മരിച്ചു പോവുകയാണ്. വീണ്ടും ഇവിടേക്ക് തന്നെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനായിട്ട് വരണം. അല്ലെ? ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളും പാടില്ല എന്നാണ് പറഞ്ഞത്. അതായത് കുറച്ച് പ്രയാസം പിടിച്ചതാണ്. എന്നാലും പ്രഭുപാദർ പറയുന്നു അത് അല്ലെങ്കിൽ നമ്മൾ എന്താണ് ധ്രുവ മഹാരാജാവിനെ പോലെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. ധ്രുവ മഹാരാജാവിന് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടി, ഭഗവാന്റെ അടുത്തേക്ക് പോകുന്ന ഉറപ്പും കിട്ടി. എന്നിട്ടും ധ്രുവ മഹാരാജാവ് ദുഃഖിക്കുന്നു, പശ്ചാത്തപിക്കുന്നു. ബാക്കി നാളത്തെ ക്ലാസ് എടുക്കാം. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे कृष्ण। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः पतितानां पावनेभ्यो वैष्णवेभ्यो गुरु वैष्णवं श्रील प्रभुपाद हरे कृष्ण. അടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവക്കാം.